നമസ്കാരം. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ക്രിസ്റ്റോ ജോസഫ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വരുന്ന 100 ദിവസത്തെ കർമ്മ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണത്തിൽ പുതിയ പ്രഖ്യാപനങ്ങളും നടത്തി. ഇത് പ്രകാരം എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളും 100 രൂപ കൂടി അധികമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വിവിധങ്ങളായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്ന ആളുകളും ഇനി പുതിയതായിട്ട് പെൻഷനുകൾ കൈപ്പറ്റുന്നതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവരും അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളും ഈ ഒരു വീഡിയോ അവസാനം വരെ കാണണം. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി വരുന്ന മാസങ്ങളിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ ഈ കാരണങ്ങൾ കൊണ്ട് ലഭിക്കണമെന്നില്ല. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് തുടർന്നും ഇതുപോലെയുള്ള നിരവധി ഇൻഫോർമേറ്റീവായ വാർത്തകളും വീഡിയോകളും ഞങ്ങളുടെ ഈ ചാനലിലൂടെ ലഭിക്കുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷൻസിനായിട്ട് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. വെൽക്കം ടു മൈ വീഡിയോ ബ്ലോഗ്. വെൽക്കം ടു ക്രിഷൽ മീഡിയ. പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ ആൻഡ് ക്ലിക്ക് ഓൺ ദ ബെൽ ബട്ടൺ ഫോർ ഫർദർ നോട്ടിഫിക്കേഷൻസ്. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം ഇപ്പോൾ 58 ലക്ഷത്തോളം വരുന്ന ആളുകൾ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്നുണ്ടെന്നാണ് സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഓണത്തിനോടനുബന്ധിച്ച് 2 മാസത്തെ, അതായത് ജൂലൈയിലെയും ഓഗസ്റ്റിലെയും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ 20 ഓഗസ്റ്റ് മുതൽ വിതരണം ചെയ്തിരുന്നു. ഏപ്രിൽ മാസം പെൻഷന്റെ തുക 1200 എന്നത് 1300 വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മാസം മുതൽ സംസ്ഥാന സർക്കാർ വീണ്ടും തുക 100 രൂപ കൂടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് പ്രകാരം 1400 രൂപ എന്നാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, വിവിധങ്ങളായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, 50 വയസ്സിന് മുകളിൽ പ്രായമായവരുടെ അവിവാഹിത പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവരും, കൂടാതെ ക്ഷേമനിധികളിൽ നിന്ന് ലഭിക്കുന്ന വിവിധ ക്ഷേമ പെൻഷനുകളുമാണ് ഇങ്ങനെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇനി അതുമാത്രമല്ല, നമുക്ക് ഇതിനു മുൻപ് വിവിധ പെൻഷനുകൾ ലഭിച്ചിരുന്നത് 2-3 മാസത്തെ ഒരുമിച്ച് ഗഡുക്കളായിട്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ അങ്ങനെയല്ല, എല്ലാ മാസവും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക ലഭിക്കുന്നതായിരിക്കും. 58 ലക്ഷത്തിന് മുകളിൽ പെൻഷൻ ഗുണഭോക്താക്കൾ ഉണ്ടെന്നാണ് സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത്രയും ആളുകൾക്ക് പെൻഷൻ തുക സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നൽകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 58 ലക്ഷത്തോളം വരുന്ന ആളുകളിൽ പലരും അനർഹരായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത്. ഇതാണ് സർക്കാരിന്റെ നിഗമനം. ഈ കാരണങ്ങൾ കണക്കിലെടുത്താണ് സർക്കാർ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനായിട്ട് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ 1400 രൂപയാക്കി പെൻഷൻ തുക വർദ്ധിപ്പിച്ചിരിക്കുന്നതിനാൽ സർക്കാരിന് ഇത്രയും തുക കൂടി ഇനി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇത് പ്രകാരം അനർഹരായിട്ടുള്ളവരെ പെൻഷൻ കൈപ്പറ്റുന്നതിൽ നിന്നും ഒഴിവാക്കുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരം പരിശോധനകൾ നടത്തുന്നതായിരിക്കും. ബന്ധപ്പെട്ട വാർഡ് പ്രതിനിധികൾ പരിശോധനകൾ പൂർത്തീകരിക്കുന്നതായിരിക്കും. അനർഹരെ പെൻഷൻ പട്ടികയിൽ നിന്ന് തന്നെ പുറത്താക്കുന്നതായിരിക്കും. നിലവിൽ  2000 സ്ക്വയർ ഫീറ്റിന്റെ അല്ലെങ്കിൽ അതിനു മുകളിൽ വീട് സ്വന്തമായിട്ടുള്ളവർ, റൂഫ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ വീട്ടിൽ 1000 cc മുകളിൽ കാര്യക്ഷമത വരുന്ന AC വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അത്തരക്കാരെയൊക്കെയും സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ഇനി പരിഗണിക്കുന്നതായിരിക്കില്ല. കൂടാതെ താമസിക്കുന്ന വീടിന്റെ തറ മനോഹരമായിട്ട് ടൈൽസ്, ഗ്രാനൈറ്റ്, മാർബിൾ എന്നിവയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത്തരക്കാരെയും പെൻഷൻ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുകയാണ്. വീട്ടിൽ AC ഉണ്ടെങ്കിൽ അവരും പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെടും. കുടുംബത്തിന്റെ വാർഷിക വരുമാനം പരിഗണിക്കുമ്പോൾ വിവാഹിതരായ മക്കളുടെ വരുമാനം ഇതിലേക്ക് ഉൾപ്പെടുത്തില്ല. അപ്പോൾ ഇനി ആരെങ്കിലും പുതിയതായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ മാനദണ്ഡങ്ങൾ പ്രകാരമായിരിക്കും നിങ്ങളെ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെടുത്തുക. ഇനി പുതുതായിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ അപേക്ഷാ ഫോമിനൊപ്പം നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, റേഷൻ കാർഡിന്റെ പകർപ്പ്, വോട്ടേഴ്സ് ID, വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെ ചേർത്ത് വേണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ മുനിസിപ്പാലിറ്റികൾ എന്നിവ വഴി നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുവാൻ. പരിശോധനകൾക്ക് ശേഷം നിങ്ങൾക്ക് അർഹതയുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് പെൻഷൻ തുക വരുന്ന മാസങ്ങൾ തൊട്ട് ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. അനർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് പ്രത്യേകതരം സോഫ്റ്റ്വെയർ ഗവൺമെന്റ് വികസിപ്പിച്ചിട്ടുണ്ട്. സർവീസസ് പ്ലസ് എന്ന് പറയുന്ന പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഇതിലൂടെ അനർഹരായ കൂടുതൽ ആളുകളെ പുറത്താക്കിക്കൊണ്ട് അർഹരായിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ തുക പെൻഷൻ നൽകുവാനായിട്ടാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളും അതുപോലെ തന്നെ റേഷൻ കാർഡ് ഡീറ്റെയിൽസും അതോടൊപ്പം നമ്മുടെ പെൻഷൻ ഡീറ്റെയിൽസ് എന്നിവയെല്ലാം കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണിത്. പുതിയതായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കുവാനായിട്ട് ഇതിലൂടെ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ഓർത്തുവെക്കുക. വരുന്ന എല്ലാ മാസവും നിങ്ങൾക്കിനി 1400 രൂപ വീതം പെൻഷൻ അക്കൗണ്ടിൽ ലഭിക്കുന്നതായിരിക്കും. അനർഹരായിട്ടുള്ളവരെ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നതുമായിരിക്കും.
ഈ ഒരു ഇൻഫോർമേഷൻ മാക്സിമം എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ഇറ്റ്സ് മീ ക്രിസ്റ്റോ ജോസഫ് സൈനിങ് ഓഫ്.